നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് എവർക്കും സ്വാഗതം. അർജന്റീനയുടെ ടീമിൽ നിന്ന് രണ്ട് താരങ്ങളെ മാറ്റി, പുതിയ രണ്ട് താരങ്ങളെ എടുക്കേണ്ടി വന്നത് മുതൽ ആരാധകരൊക്കെ വളരെ ആകാംക്ഷയോടുകൂടിയാണ് അവരുടെ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് വരുന്ന വാർത്തകൾ ഇപ്പോൾ ശ്രവിക്കുന്നത്. ഇന്നലെ ലിയോ മെസ്സി ടീമിനോടൊപ്പം ട്രെയിൻ ചെയ്യാതെ സെപ്പറേറ്റ് ഒരു ഫിസിക്കൽ ട്രെയിനർക്കൊപ്പം ട്രെയിനിങ് നടത്തുകയായിരുന്നു എന്ന വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ വലിയ ആശങ്ക പലർക്കും ഉണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അർജന്റീൻ മാധ്യമങ്ങൾ അക്കാര്യം വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ അർജന്റീനയുടെ ട്രെയിനിങ് സെഷനിൽ രണ്ട് താരങ്ങളാണ് പങ്കെടുക്കാതിരുന്നിട്ടുള്ളത്. ഒന്ന് ലിസാൻഡ്രോ മാർട്ടിനസും മറ്റൊന്ന് ഇസിക്കിയൽ പലാസിയോസുമാണ്. ലിസാൻഡ്രോ മാർട്ടിനസിന് ഫ്ലൂ ആണ് അദ്ദേഹത്തിന്, പക്ഷേ ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും സൗദി അറേബ്യക്കെതിരെയുള്ള മത്സരത്തിന് മുമ്പായിട്ട് തന്നെ ഈ രണ്ട് താരങ്ങളും ഒപ്റ്റിമൽ കണ്ടീഷനിലേക്ക് എത്തും എന്നാണ് അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ലിയോ മെസ്സിയുടെ കാര്യത്തിൽ വ്യക്തമായ ക്ലാരിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അദ്ദേഹം സെപ്പറേറ്റ് ഒരു ഫിസിക്കൽ ട്രെയിനർക്കൊപ്പം ട്രെയിനിങ് നടത്തുകയായിരുന്നു. ടീമിനോടൊപ്പമുള്ള ജോയിൻറ് ആക്ടിവിറ്റികളിൽ ഉണ്ടായിരുന്നില്ല, ടീം ആക്ടിവിറ്റികളിൽ ഉണ്ടായിരുന്നില്ല. അത് പക്ഷേ പരിക്ക് കാരണമൊന്നുമല്ല, ഒരു പ്രിക്യോഷൻ എന്ന രൂപത്തിൽ ചെയ്യുന്നതാണ്. സാധാരണ അദ്ദേഹം 90 മിനിറ്റ് ഒരു കളി കളിച്ചാൽ ഇത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലുള്ള പ്രാക്ടീസിലേക്ക് പോകാറുണ്ട്. അതുമാത്രമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത് എന്നല്ലാതെ ലിയോ മെസ്സിക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നിപ്പോൾ അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഓക്കെ ആണ് എന്ന് തന്നെയാണ് എല്ലാ അർജന്റീൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ആശങ്കയ്ക്ക് വകയില്ല. താരങ്ങളൊക്കെ സൗദി അറേബ്യക്കെതിരെയുള്ള മത്സരത്തിന് മുമ്പ് പൂർണ്ണമായും ഫിറ്റാകും. സൗദി അറേബ്യക്കെതിരെയുള്ള അർജന്റീനയുടെ മത്സരം വരുന്നത് ഈ മാസം 22-ന് ആദ്യ മത്സരത്തിൽ അർജന്റീന മികച്ച പ്രകടനം നടത്തുന്നത് കാണാൻ വേണ്ടി ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.